ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു ആമുഖം വേണമെന്ന് എനിക്ക് തോന്നി. കാര്യം ഈ വീഡിയോയിൽ എന്താണെന്ന് തുടക്കം കണ്ടാൽ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല. വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. ഇതിൽ പലതുമുണ്ട്. 10-16 കിലോയുള്ള മീനെ പിടിക്കുന്നത് തൊട്ട് മാലദ്വീപ്സ് ട്രിപ്പ് വരെ ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സാധാരണഗതിയിൽ ഞാൻ ഫിഷിംഗ് വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായാണ് ഈ വീഡിയോ ചെയ്തേക്കുന്നത്. കാരണം ഫിഷിംഗ് എന്ന് പറയുമ്പോൾ ഫിഷിംഗ് മാത്രം എൻജോയ് ചെയ്യാനുള്ളതല്ല. ആ കൂട്ടത്തിൽ അതേ വേവ് ലെങ്തിലുള്ള ആൾക്കാരുമായുള്ള സംസാരം, അവരുടെ എക്സ്പീരിയൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുമ്പോൾ കിട്ടുമ്പോൾ ഉള്ള ഒരു സന്തോഷമുണ്ടല്ലോ. ആ സന്തോഷമാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ ഞാൻ പരമാവധി ശ്രമിച്ചിരിക്കുന്നത്. വളരെ കഷ്ടപ്പെട്ടെടുത്ത വീഡിയോ ഒന്നുമല്ല. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നവരുമുണ്ട്, ഇഷ്ടപ്പെടാത്തവരുമുണ്ട്. അതെനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ ഇഷ്ടപ്പെടുന്നവരോടാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്. ഇഷ്ടപ്പെടുന്നവർ വിമർശന രൂപേണ ഒരുപാട് പ്രാവശ്യം എനിക്ക് കമൻറ്റ് ബോക്സിൽ പല കാര്യങ്ങളും മാറ്റം വരുത്തണം, ഫിഷിംഗ് വീഡിയോ കൂടുതലായിട്ട് ഉൾപ്പെടുത്തണം, അല്ലെങ്കിൽ ഫിഷിംഗ് വീഡിയോ വേണ്ട, ബോട്ടും നെക്കിനെ കുറിച്ചും അറിയാനാണ് നിങ്ങളുടെ വീഡിയോ കാണുന്നത്. അങ്ങനെ പലരും ഡിസ്ക്രിപ്ഷനിലെ നമ്പർ നോക്കി എന്നെ വിളിക്കാറുണ്ട്. പക്ഷേ ഇന്നത്തെ വീഡിയോ തികച്ചും വ്യത്യസ്തമായി ചെയ്തതാണ്. അറിയാനുള്ള ആഗ്രഹം കൊണ്ടാണ്. നിങ്ങൾക്കിതിൻ്റെ ഏത് ഭാഗമാണ് കൂടുതലായി ഇഷ്ടപ്പെട്ടത്, അല്ലെങ്കിൽ മാറ്റം വരുത്തേണ്ടത് എവിടെയാണെന്ന് ഒന്ന് കമൻറ്റിൽ ഒന്ന് മെൻഷൻ ചെയ്താൽ വരും വീഡിയോകളിൽ എനിക്കതൊരു വലിയൊരു പ്രചോദനമാകും, വലിയൊരു മാറ്റത്തിന് കാരണമാകും. നിങ്ങളുടെ ഇഷ്ടാനിഷ്ടങ്ങൾ അറിയാനുള്ള ഒരു സാധ്യത. വിഷ്ണു ലാൻഡിനിട്ട് നിങ്ങളെ ഹാൻഡിൽ ചെയ്യോ? സ്പോട്ട് പറഞ്ഞ കറക്റ്റ് ഉണ്ടായിരുന്നു. അല്ലല്ല മറ്റ നല്ല ഹെവി വറ്റ. ഓ, ഞങ്ങളുടെ ഫ്രഷ് വാട്ടറിൽ നിന്ന്. എൻ്റെ പൊന്നെ, അത്യാവശ്യം നല്ല സൈസുള്ള, അത്യാവശ്യം കുഴപ്പമുള്ള ഒരു 1/2 കിലോത്തിന്റെ വറ്റ. ഫ്രഷ് വാട്ടർ ഞങ്ങളുടെ പുഴ കുടിക്കാൻ പാകത്തിനുള്ള ഫ്രഷ് വാട്ടർ. ഓ, എന്തായിട്ട് തിളക്കുന്നു നോക്കിയാൽ. ഇത് ശരിക്കും നല്ല പ്യുവർ ഫ്രഷ് വാട്ടറിൽ നിന്നാണ്. എല്ലാവർക്കും നിസാം വ്ലോഗിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ശരിക്കും ഇന്ന് ഒരു വീഡിയോ ചെയ്യാനുള്ള മൂഡിലല്ല ഞങ്ങൾ ഇറങ്ങിയത്. പക്ഷേ മീനൊക്കെ കിട്ടി. പിന്നെ വിഷ്ണുവിൻ്റെ കുറച്ച് പുതിയ കഥകൾ മാസ്ക് ഒന്ന് നടത്തി വെച്ചേ. വിഷ്ണു ഇത്തവണ US വർക്ക് ചെയ്യുന്നത്. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. US എന്ന് എടുത്തെടുത്ത് പറയണ്ട, US-കാരെയൊക്കെ ഞങ്ങളും കുറേ കണ്ടതാണ്, അങ്ങനെയൊക്കെ പറയണതുണ്ട്. അതല്ല, പുള്ളിയുടെ പ്രൊഫഷൻ അവിടെ ആയത് കാരണം മാത്രം അതിങ്ങനെ എടുത്ത് പറയുന്ന. പിന്നെ നാട്ടിൽ ലീവിന് വന്നു കഴിഞ്ഞാൽ ഇപ്പം കണ്ടിന്യൂസ് എത്രാമത്തെ ദിവസം? 4ാമത്തെ പ്രാവശ്യം. അല്ല, ഇവിടുത്തെ അല്ല ചോദിച്ചേ. ഇപ്പം കണ്ടിന്യൂസ് എത്രാമത്തെ ഡേ ഫിഷ് ചെയ്യണത്? ഇപ്പം 4 ദിവസമായിട്ട് അടുപ്പിച്ച്. 4 ദിവസമായിട്ട് അടുപ്പിച്ച്. ശരിക്കും എനിക്ക് ഭ്രാന്തുണ്ട്, അതുള്ളതാണ്. പക്ഷെ അതിനേക്കാളും കൂടിയിരിക്കുക. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ഈ ജോലിക്ക് അവിടെ കയറി കഴിയുമ്പോഴത്തേക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരു പണിയും നടക്കില്ലല്ലോ. അവിടെ കഴിഞ്ഞാൽ ഇല്ല, സാമ്പത്തിക പ്രശ്നമാണ്, ഈ പറഞ്ഞ ജോലി എല്ലാം പ്രശ്നമാണ്. അപ്പോൾ ഇത് പ്യുവർ ഫ്രഷ് വാട്ടറിൽ നിന്നാണ്. ഇത് ഇവർക്ക് പുതിയൊരു അനുഭവമായിരിക്കും. ഫ്രഷ് വാട്ടറിൽ നിന്ന് വരുമ്പോഴത്തേക്കും കുറച്ചും കൂടി കാണാൻ ഇവൻ സുന്ദരനാകുന്നുണ്ടല്ലേ. ഞാനും അതാണ് വിചാരിച്ചത്. ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല കേട്ടോ. ഇവിടെ അത്യാവശ്യം നല്ല. അത് ഇതിനെ ആദ്യം നമുക്ക് വെള്ളത്തിലേക്ക് ഇടാം. കൊല്ലാൻ പോകുന്നതാണ്, എന്നാലും അതുവരെ അവനൊന്ന് ആസ്വദിക്കട്ടെ. ഈ തവണ വിഷ്ണു വന്നിട്ട് ചെയ്ത കാര്യം, വിഷ്ണുവിൻ്റെ സഹചാരി അല്ലേ, അങ്ങനെ തന്നെയല്ലേ മലയാളത്തിൽ പറയണേ, ആ സാധനമാണ്. പുള്ളിക്കാരനും ഫിഷിങ്ങിനോട് ക്രൈസ് ഉണ്ട്. ലൂർ ഫിഷിംഗ് ഒക്കെ പയ്യെ തുടങ്ങിയിട്ടുള്ളൂ. പക്ഷേ കഴിഞ്ഞോണം വന്നതിന് ശേഷം വിളിച്ചിട്ട് ക്രൈസ് കൂടിയിട്ടുണ്ടെന്ന് സംശയമുണ്ട്. കാര്യങ്ങളൊക്കെയാണ്. അപ്പം നമ്മൾ പറഞ്ഞു വന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ തവണ വന്നു കഴിഞ്ഞിട്ട് ഇവിടെ തന്നെ 3-4 പ്രാവശ്യം വന്നു. എല്ലാ തവണയും തന്നെ എന്തെങ്കിലുമൊക്കെ ആയിട്ടൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാതെ എല്ലാ കാറ്റഗറിയും അല്ലേ, കാളാഞ്ചി ഒഴിച്ച് എല്ലാ സാധനങ്ങളും പിടിച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് വിഷ്ണു 2-3 വേറെ ലൊക്കേഷനിൽ പോയി. അത് കഴിഞ്ഞിട്ട് എന്നിട്ടും മറ്റേ സോമ മറ്റേ ലേലത്തിൽ പറയുന്ന പോലെ അത് തീരാനിട്ട് എവിടെ പോയത്? താജിലല്ല, അത് കഴിഞ്ഞിട്ട് നമ്മുടെ സോമം പറഞ്ഞ പോലെ അത് തീരാനിട്ട് മാലദ്വീപ്സിൽ പോയി. അപ്പോൾ ഈ വിഷ്ണു മാലദ്വീപ്സിൽ പോയി കഴിഞ്ഞിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്കും കുറേ വെറൈറ്റി മീനൊക്കെ പിടിച്ചെന്നും പറഞ്ഞിട്ട്, ഇതൊക്കെ ആരെങ്കിലുമൊക്കെ താല്പര്യമുള്ളവരല്ലേ കാണിക്കുമ്പോൾ. വീട്ടിലൊക്കെ കൊണ്ടുപോയി കാണിക്കുമ്പോൾ അവരെന്ത് പറയും? കാര്യമായെന്ന് പറയും. അപ്പോൾ ചൂണ്ടയിടുന്ന അധികം ആൾക്കാരോട്, ഒരുപാട് പേരോടൊന്നും അങ്ങനെ
കമ്പനി ഇല്ലെന്ന് തോന്നുന്നത്. പക്ഷേ ഒരുമിച്ച് നടന്നു എങ്ങനെ മനസ്സിലായി? അല്ല, ഈ ഗ്രൂപ്പുകളിൽ ഗ്രൂപ്പ് ഇല്ല. അപ്പോൾ ഈ വിഷ്ണു പിടിച്ച മീനിനെ ഈ പിടിച്ചു കഴിയുമ്പോഴത്തേക്കും നമുക്ക് പൊങ്ങച്ചം കാണിക്കാനൊരു സ്ഥലം വേണ്ടേ. അപ്പോൾ ഇതുകൊണ്ടൊന്ന് എന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് വീഡിയോസ് ഉണ്ട്. നമ്മൾ കണ്ട് പരിചയമില്ലാത്ത കുറച്ച് ഫിഷുകൾ. പരിചയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അല്ലാട്ടോ ഞാൻ പറയുന്നത്. പക്ഷെ കടലിൽ പ്യുവർലി ബൈറ്റ് ഫിഷിംഗ് ആണല്ലേ? അതെ, ബൈറ്റ് ഫിഷിംഗ് ആണ്. ഈ പ്രാവശ്യം പോയപ്പോൾ ബൈറ്റ് ഫിഷിംഗ് ആണ്. അവർ നീരാളി കട്ട് ചെയ്തിട്ട് പിന്നെ ടൂണയുടെ വയറും പിന്നെ 2 കാര്യങ്ങളാണ് ഭയങ്കര എക്സ്പെൻസീവ് ആണ് അവിടുത്തെ ഫിഷിംഗ് അല്ലേ. 2 മണിക്കൂറിന് എത്ര അവർ പറഞ്ഞത്? $850 ഏകദേശം. അത് 2 മണിക്കൂറിന്. അത് ഗ്യാരണ്ടീഡ് ഒന്നും അല്ല, 50-50 ചാൻസ്. അപ്പോൾ എത്ര രൂപ ഇന്ത്യൻ കറൻസിയിൽ? ഒരു 50-55,000 രൂപ എന്തായാലും വരും 2 മണിക്കൂർ. ആ ചാൻസ് എടുത്തില്ല. കറക്റ്റായിട്ട് ഈ പറഞ്ഞ പോലെ ലൈവ് ബൈറ്റ് അല്ല, ഡെഡ് ബൈറ്റ് ഇട്ട് ജിക്ക് ചെയ്തും ആക്കാം. പിന്നെ കുറച്ച് പോപ്പറൊക്കെ യൂസ് ചെയ്ത് നോക്കിയിരുന്നു. അതെ. Hello. Okay. 1, 2, 3. എംബ്രർ കിട്ടി. അമൂറിന്റെ ഇവിടുത്തെ അല്ലാത്ത അവിടുത്തെ റെഡ്. അമൂർ എന്ന് പറഞ്ഞ സാധനം ഇത് ഒരുപാട് പക്ഷെ അത് അമൂർ കഴിച്ചോ? കഴിക്കാൻ പറ്റിയില്ല. ഞാൻ പിറ്റേ ദിവസം ചെക്ക് ഔട്ട് ആയിരുന്നു. കാരണം ഒന്നും ടേസ്റ്റ് ചെയ്യാൻ പറ്റി. എല്ലാത്തിനും തിരിച്ചു വിട്ടു. എല്ലാത്തിനും അവരെടുത്തു. മൊത്തം എത്ര വെറൈറ്റി പിടിച്ചു? വെറൈറ്റി ഒരു 4 വെറൈറ്റി പിടിച്ചു. 4 കൂടുതൽ പിടിച്ചെന്നു. പിന്നെ ബാർക്കോഡ് കിട്ടി, എംബ്രർ, പിന്നെ അമൂർ, പിന്നെ ഈ പറഞ്ഞ ലെതർ ഫിഷ്. ഇതിൻ്റെ അകത്തൊക്കെ ഏറ്റവും വലിയ സംഭവം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 30 മീറ്റർ 40 മീറ്റർ ഡെപ്തിൽ നിന്നാണ് പിടിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നമുക്കൊരു മിനിമം ഒരു ആംഗ്ലറിനെ തൃപ്തിപ്പെടുത്താനുള്ള ഫൈറ്റ് ആ മീൻ കൊടുത്തിരിക്കും. വിഷമിക്കുമല്ലേ? ഒരു 6 കിലോയുടെ മീനൊക്കെ ഒരു 30 മീറ്ററിൽ നിന്ന് പിടിക്കുമ്പോൾ തന്നെ നമ്മൾ അത്യാവശ്യം നല്ല വെയിറ്റ് ഫീൽ ചെയ്യും. അപ്പോൾ ഈ 6 കിലോ പൊക്കാനുള്ള കപ്പാസിറ്റി എത്ര കിലോ ഉണ്ട്? 90 കിലോ ഒക്കെ ഇല്ലേ? 90 കിലോയുള്ള വിഷ്ണുവിന് അത് ഹെവി ആയിട്ട് തോന്നണമെങ്കിൽ ഫിഷിങ്ങിൻ്റെ ക്രേസ് അതാണ്. നമ്മളെ ബോഡിയിൽ ഈ ഫിഷിങ്ങിനോടുള്ള ക്രേസ് കൂടി വരുമ്പോഴത്തേക്കും കുറച്ച് അഡ്രിനാലിനൊക്കെ ഷൂട്ട് ചെയ്യും. അപ്പോൾ അതിനെയൊക്കെ ശമിപ്പിക്കണമെങ്കിൽ ഫിസിക്കലി ആ ഒരു എഫേർട്ട് നമുക്ക് ഫീൽ ചെയ്ത് ടയേർഡായി കഴിഞ്ഞാൽ കുറച്ച് നേരത്തേക്ക് ഒരു ആശ്വാസം കിട്ടില്ല. പിറ്റേ ദിവസം ഉറക്കി എണീറ്റ് കഴിയുമ്പോഴേ പിന്നെ തോന്നുള്ളൂ സോമൻ പറഞ്ഞ ആ വിഷയം. അപ്പോൾ നമുക്ക് ഇനിയും തുടർന്ന് ഫിഷ് ചെയ്യാം. കുറച്ച് നീണ്ടുപോയി സംസാരം. കാരണം ഇപ്പോൾ കൂടുതലും നമ്മളിവിടെ എക്സ്പീരിയൻസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരസ്പരം ഓരോരുത്തരുടെ അനുഭവങ്ങൾ ഷെയർ ചെയ്യുക. അത് തന്നെയല്ലേ കാണിച്ച ചെമ്പല്ലിയേയും ഇതിനെയും കാണിക്കാൻ നിവൃത്തിയില്ലാഞ്ഞിട്ടല്ല, നിവൃത്തിയുണ്ട്. പക്ഷേ നിങ്ങൾക്കും ബോറടിക്കും. പിന്നെ എനിക്കും പുതിയ കഥകളും പുതിയ മേച്ചിൽപ്പുറങ്ങളും തേടാനാണ് എനിക്കും താല്പര്യം. നിങ്ങളിലേക്കും എന്തെങ്കിലും വ്യത്യസ്തമായ കാര്യങ്ങൾ എത്തിക്കാനാണ് പരമാവധി ശ്രമിക്കുന്നത്. അപ്പോൾ തുടർന്ന് കണ്ടുകൊണ്ടിരിക്കുക. വിഷ്ണു എങ്ങനെയുണ്ട്? ഹെവിയാണോ? ഹെവി ആയിരുന്നു. ഓ ഭയങ്കര സന്തോഷം നോക്കിയേ. നല്ല ഹെവിയല്ലേ? എനിക്ക് നല്ല പവർ കിട്ടി. മീനുണ്ട്. ഉടക്കിയിട്ടില്ല. ഇല്ല. ഇത് അത്യാവശ്യം നല്ല ഹെവിയാണല്ലോ. ചൂണ്ട പിടിക്കരുത്. പയ്യ. ഇനി പയ്യ. അത്യാവശ്യം നല്ല സൈസുള്ള സ്ഥലം. ചെമ്പല്ലി തന്നെയാ. കാളാഞ്ചി ഒന്നുമല്ല. ചെമ്പല്ലി. നല്ല ഹെവിയല്ലേ? അവിടെ ഓ
പൊളി. അടി കൂടി നല്ല ഹെവി ചെമ്പല്ലി കേട്ടോ. ഒന്നും ചെമ്പല്ലി ഏകദേശം ഒരു 3-3.5 ഉണ്ടാവും അല്ലേ? ഏയ് ഇല്ല 2 പ്ലസ് ഉണ്ടാവും. 2 അതൊരു പൊള്ളുന്നുണ്ട്. എന്തായാലും വിഷ്ണുവിന്റെ ഏറ്റവും വലിയ ക്യാച്ച് അല്ലേ? അതെ, ഇവിടുത്തെ അടിപൊളി. ടയർഡ് ആയി. അപ്പൊ എന്തായാലും യു എസ് പോകുന്നതിന് മുമ്പ് ശരിക്കും ആ വിഷമം ഇവിടുത്തെ നല്ല കറ കറിയാണ്. ഇന്ന് സംഭവിക്കണ കാര്യങ്ങളെല്ലാം വ്യത്യസ്തമായ കാര്യങ്ങളാണ്. ഞാൻ നിങ്ങളെ കാണിക്കാത്തത് പലർക്കും ഭയങ്കര വേദനാജനകമായ കാര്യമാണ്. ഇതിനെ ഹുക്ക് റിമൂവ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതുവരെ ഒരു ചെമ്പല്ലിൽ നിന്ന് ഇതിന് മാത്രം ചോര ഒഴുകി കണ്ടിട്ടില്ല. ഇത് കണ്ടാൽ കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ചിലത് കണ്ടോ, ഒരു ഹുക്ക് റിമൂവ് ചെയ്തപ്പോൾ വന്നതാണ്. കുറേയൊക്കെ നമ്മൾ കഴുകി കളഞ്ഞു കേട്ടോ. അതേപോലെ ചോര ചാടുക. അതേപോലെ സൈസ് ചെമ്പല്ലി, നല്ല ഹെവി ചെമ്പല്ലി. ഇതിൻ്റെ പല്ലൊക്കെ കണ്ടോ, ശരിക്കും ടെറർ. അങ്ങനത്തെ ഒരു മാസ് ഐറ്റം അടുത്ത കാലത്ത് നമുക്ക് ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു പർട്ടിക്കുലർ ഏരിയയിൽ നിന്ന് ഇത്രയും വലിയ ചെമ്പല്ലി അപൂർവങ്ങളിൽ അപൂർവം. ഇപ്പോൾ വറ്റയായിട്ട് കൂട്ടുപിടിച്ച് ഇവൻ കിടക്കട്ടെ. വറ്റ ഇവിടെ കിടപ്പുണ്ട്. വറ്റയുടെ പുറയിലും ഇതേപോലെ ഒരു ബ്ലേഡ് പോലെ ഒരു സാധനമുണ്ട്. അത് കാരണം പിടിക്കുമ്പോൾ വളരെ സൂക്ഷിച്ച് പിടിക്കണം. എൻ്റെ വയറ്റിൽ ഇത് കയറിയിട്ടുണ്ട്. അതാണ് ഇങ്ങനെ പൊങ്ങിക്കിടക്കണം. ഈ ചിലപ്പോൾ കാളാഞ്ചികൾക്ക് ഇങ്ങനെ വരാറുണ്ട്. ഈ കാളാഞ്ചി വെള്ളത്തിൻ്റെ മുകളിൽ വന്ന് ജമ്പ് ചെയ്തിട്ട് നമ്മൾ ക്യാച്ച് ആൻഡ് റിലീസ് ചെയ്ത് കഴിഞ്ഞാലും ഇവൻ്റെ ഈ സ്റ്റൊമക്ക് ഏരിയ, അതിന് കൃത്യമായിട്ട് എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല, അതിൽ ചിലപ്പോൾ എയർ കയറും. അങ്ങനെയുള്ളവൻ ചത്തുപോകും. അമ്മമാർ ഫ്രഷായിട്ടിരിക്കുകയാണെങ്കിലും ഈ വയറിൽ എയർ ക്യാവിറ്റി ഇവന്മാർക്ക് റിലീസ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ സിറിഞ്ച് കൊണ്ട് സക്ക് ചെയ്തെടുക്കണം. വിഷ്ണു വീണ്ടും മിന്നിച്ചു. ഞങ്ങളുടെ ഫ്രഷ് വാട്ടർ വറ്റ ഞങ്ങളെയും പേടിപ്പിച്ചുകൊണ്ടിരിക്കും. നല്ല സുന്ദരം വറ്റ. എടുത്തോ, വാലയെ പിടിച്ചെടുത്തോ. പിടിക്കാൻ പേടിയാ. വറ്റ നല്ല അടിയാണ്, നല്ല അടിയാണ് വറ്റ. ആ ഇട്ടോ കേട്ടോ. വിഷ്ണു എങ്ങനെയുണ്ട്? ഫസ്റ്റ് കാസ്റ്റിൽ അടിച്ചു അല്ലേ? ഫൈനലി ഒരു കലക്കൻ ചെമ്പല്ലി എനിക്കാട്ടോ കിട്ടിയത്. പിന്നെ ഒരു കാര്യം, ഞാൻ പലരും എന്നോട് ചോദിക്കാറുണ്ട് ഈ ഗ്ലാസ് ഏതൊക്കെ യൂസ് ചെയ്യുന്നതെന്ന്. ഇത് എനിക്കൊരു ഫ്രണ്ട് ഗിഫ്റ്റ് തന്ന ഗ്ലാസ്സാണ്, അർമാനിയുടെ ഗ്ലാസ്സാണ്. ഇത് പലപ്പോഴും നമുക്ക് ഈ ഫുൾ ഡേ ഇത്രയും ലൈറ്റിൽ വരുമ്പോഴത്തേക്ക് തലവേദന എടുക്കുന്ന പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് ഇതേപോലത്തെ ഏതെങ്കിലും ഒരു സൺഗ്ലാസ്, പക്ഷെ പവർ ഗ്ലാസ് ഓൾറെഡി ഉപയോഗിക്കുന്നവർ ഒരു സൺഗ്ലാസ് ഒക്കെ യൂസ് ചെയ്യുമ്പോഴത്തേക്കും വലിയ പാടാണ് ഈ പറഞ്ഞ പോലെ നമുക്കൊന്ന് മെയിൻറ്റെയിൻ ചെയ്യാം. അപ്പോൾ ഇത് ഈ ഒരു ക്ലിപ്പ് ഓൺ ആകുമ്പോഴത്തേക്കും നമുക്ക് ഇത് ഇങ്ങനെ യൂസ് ചെയ്യുകയും ചെയ്യാം. പിന്നെ എനിക്ക് ഇതിൻ്റെ അകത്ത് വേറൊരു അഡ്വാൻറ്റേജ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫിഷിങ്ങിന് പോയി കഴിഞ്ഞാൽ സമയവും കാലവും എല്ലാം മറക്കും. ഇരുട്ടാകുമ്പോഴാണ് നമുക്ക് വീട്ടിൽ പോകാൻ തോന്നണത്. ഇത് പലപ്പോഴും പകലെടുത്ത് വെക്കും, വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഇത് ഊരി മാറ്റാൻ ഞാൻ മറക്കും. അപ്പോൾ പെട്ടെന്ന് ഇരുട്ടായി അവസാനം ബോട്ട് ഓടിക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ കാണാൻ പറ്റാത്ത അവസ്ഥയിലാവുമ്പോഴാണ് ഈ കാര്യം ഓർക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഊരുമ്പോൾ നമുക്കൊരു അരമണിക്കൂർ നേരത്തെ ഇറങ്ങിയ ഒരു പ്രതീതി എനിക്ക് പലപ്പോഴും കിട്ടാറുണ്ട്. അത് നേരത്തെ വീട്ടിലെത്താനും കണ്ണ് കാണാനും ഒക്കെ സഹായിക്കും. അത് ഞാൻ പലപ്പോഴും ഒരു തമാശ പോലെ നമ്മുടെ കൂട്ടുകാരുടെ അടുത്ത് പറയാറുണ്ടായിരുന്നു. അമ്മിയൊക്കെ എപ്പോഴും ചോദിക്കും, നിനക്കെന്താ കണ്ണ് കാണാൻ പാടില്ല, അത് കണ്ടില്ലടാ, ഇത് കണ്ടില്ലടാ. ഞാൻ ചോദിച്ചാൽ അവൻ പൊട്ടക്കടനാന്ന് പറയും. അപ്പോഴേക്കും ഇത് ഊരുമ്പോഴത്തേക്കും എന്തോ പെട്ടെന്ന് ഭയങ്കര വെളിച്ചവും സന്തോഷവും. അപ്പം നേരത്തെ കിട്ടിയ അത്രയൊക്കെ തന്നെ ഉണ്ടെന്ന് തോന്നല്ലേ? അത്യാവശ്യം കളറ് ഒരു ചെമ്പല്ലി എന്ന് പറയാൻ പറ്റില്ല, ഇതൊരു ബ്രൗൺ പല്ലി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതേപോലത്തെ ഒരു കളറാണ്. പക്ഷേ നല്ല രസമുള്ള ഭംഗിയുള്ള ഒരു സാധനം, അത്യാവശ്യം സൈസ്. ഓക്കെ, ഈ ഓരോ തവണ മീന ഇതിൻ്റെ അകത്തേക്ക് ഇടുമ്പോഴത്തേക്കും നിങ്ങളെ വീണ്ടും കാണിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓരോ തവണയും ഇട്ട മീനെ തന്നെ അല്ല, ഇത് പുതിയ മീനാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് കിട്ടിയ ചെമ്പല്ലി രണ്ടും നല്ല ഹെവി ചെമ്പല്ലി കേട്ടോ.
കണ്ടോ? ആ മറ്റേത് തന്നെയാണല്ലേ ഹെവി. വിഷ്ണു വയ്യേ തലവേന കേട്ടോ. മറ്റ് പല ഹോബികളിൽ നിന്നും വ്യത്യസ്തമാണ് ചൂണ്ടയിടിയിൽ. ഒരിക്കൽ ഇതിനോടൊരു പ്രണയം തോന്നിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇതിൽ നിന്ന് ആരും വിട്ടുപിരിയാറില്ല. ഈ ചൂണ്ടയിടാൻ പോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഫിഷിങ്, അത് ഒരു മീൻപിടുത്തം മാത്രമായി ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല. തിരിച്ചു വരുമ്പോഴുള്ള സായാഹ്നം, ഇതിനെ പ്രണയിക്കുന്നവർ അറിയാതെ പറഞ്ഞു പോവും ഈ ദിവസം അവസാനിക്കല്ലേ എന്ന്. അതേപോലെ ഒരു ദിവസമായിരുന്നു ഞങ്ങൾക്കും. പക്ഷേ ക്ഷീണവും വിശപ്പും കലശലായ രീതിയിൽ ഞങ്ങൾക്കുണ്ടായിരുന്നു. എല്ലാം അവസാനിപ്പിച്ച് തിരികെ വരുമ്പോഴും ചില കാഴ്ചകൾ ഞങ്ങളെ പിടിച്ചു നിർത്തുന്നുണ്ടായിരുന്നു. ചിലർക്ക് വീഡിയോയിൽ തല കാണിക്കാൻ വലിയ ഇഷ്ടമാണെങ്കിൽ അരുണിനെന്തോ വീഡിയോയിലോട്ട് നോക്കാൻ ഭയങ്കര നാണമായിരുന്നു. നിന്റെ പേരെന്താ? അരുൺ. ഒരെണ്ണം കിട്ടിയോളാ? അങ്ങനെ വന്നപ്പോഴാണ് നമ്മൾ പണ്ട് ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു ഒരു ചേട്ടൻ അസാധ്യ മീൻപിടുത്തം. അതേപോലെ ഇന്നും ഒരു ചേട്ടൻ ഒരു മീനുമായിട്ട് മൽപ്പിടുത്തം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം മുഴുപ്പുണ്ട്. ചേട്ടൻ പറഞ്ഞത് ഒരു 25 മിനിറ്റ് ആയെന്നാണ് പറഞ്ഞത് അതിനെ കയറ്റാൻ നോക്കിക്കൊണ്ടിരിക്കണം. പക്ഷെ നടന്നിട്ടില്ല. അവരെ വർഷങ്ങളായിട്ട് പിടിച്ച് തഴക്കവും പഴക്കവും ഒക്കെ വന്നിട്ടുള്ള ആരോഗ്യക്കുറവിൻ്റെ അല്ല കയറ്റാത്തത്. ഈ കാണുന്നവർ വിചാരിക്കുവേ ആരോഗ്യമില്ലാണ് ഇവരെന്തിനാ ഈ അതൊരു മയത്തിന് ഇങ്ങനെ നിന്ന് കളിപ്പിച്ചാൽ കയറ്റാൻ പറ്റുള്ളൂ. ചേട്ടൻ ഭയങ്കര രസമായിട്ട് ആസ്വദിച്ചാട്ടാ കയറ്റണേ. ഒരു 10 പ്രാവശ്യമെങ്കിലും ഇപ്പം ഞങ്ങൾ വന്നതിന് ശേഷം ബോൾസ് എടുത്ത് ലാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വീണ്ടും വെക്കും, വീണ്ടും പോകും, വീണ്ടും വെക്കും, വീണ്ടും പോകും. ചേട്ടൻ ശരിക്കും സാഹസികമായി തന്നെയാണ് അതിനെ കയറ്റിക്കൊണ്ടിരിക്കുന്നത്. രക്ഷയില്ലാത്ത പരിപാടിയാണ്. സാധനം വന്ന് ഇത് എത്രയുടെ നേരം ഏട്ടാ? 30 അല്ലേ? 35. അത് ചേട്ടൻ കയറ്റിക്കോളും. മിണ്ടല്ലേ. ചേട്ടൻ പിടിച്ച സാധനം ഒരു 15 കിലോ ആണോ അല്ലേ ഏട്ടാ? 5 കിലോ ആണോ? ഇത് എന്ത് വില വെച്ചാ ഏട്ടാ കൊടുക്കുന്നത്? 100 രൂപ വെച്ച്. ഇത് എവിടെയാ കൊടുക്കണേ? വരുമല്ലേ? 1500 രൂപ കിട്ടിയ സാധനം കൊടുക്കും അല്ലേ? ചൂണ്ടയിടിയിൽ ഹരായെന്ന് തോന്നുന്നല്ലേ? ഇത് ഹര വരുന്നു പണ്ട്. പക്ഷെ ഈ ലൂറിന്റെ പണിയില്ലായിരുന്നു. കൈച്ചൂണ്ടയും കരിമീനൊക്കെയാണ് മെയിൻ അടിച്ചോണ്ടിരുന്നത്. കൂരി പിടിക്കല്. രണ്ടാമത്തത് അത് ഇല്ലെങ്കാളും ഒരു ഇച്ചിരി ചെറുത്. 1.5 കിലോ ഒക്കെ ഉണ്ടാവും. 1.5. തീരെ മോശമല്ല. ചെറുത്. പിന്നെ നമ്മുടെ വറ്റയില്ലേ, 2 വറ്റക്കുഞ്ഞുങ്ങൾ. വറ്റക്കൂട്ട ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബോണസാണ്. നമ്മളിന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്ന. വിഷ്ണുവിന് എന്താ പറ്റിയേ?
അവന് മൈഗ്രൈൻ്റെ പ്രോബ്ലം. അത് കാരണം ഛർദിച്ച അവശതയായി. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും ഒരു സോഡ യന്ത്രം അടിച്ചപ്പോഴത്തേക്കും ഏകദേശം മാറി പുള്ളിയുടെ. മാറി. പക്ഷെ ഇന്ന് വൊമിറ്റ് ചെയ്തതും കൂടെ ആയപ്പോഴത്തേക്കും പുള്ളി ഓൾറെഡി ഡൗൺ ആയി പോയി. നിങ്ങൾക്ക് ഒരു പ്രശ്നമില്ലല്ലോ? എനിക്ക് പ്രശ്നമൊന്നുമില്ല. കറുത്തിട്ടുണ്ടോ? അല്ലെങ്കിലും കറുത്തതാ, ഇനിയിപ്പോ എന്നെ കറുക്കാൻ. സൂപ്പറായിരുന്നു. നിനക്കൊന്നും കിട്ടിയില്ലല്ലോ? കഴിഞ്ഞ തവണ വല്ലതും കിട്ടിയായിരുന്നോ? കഴിഞ്ഞ തവണ കിട്ടിയ ഒരു ചെമ്പല്ലി കിട്ടി അല്ലേ? ഇന്നൊന്നും കിട്ടിയില്ല. കിട്ടി. ഓക്കെ. ഈ തവണ വിഷ്ണു തന്നെയാണ് തകർക്കണത്. എന്താന്നറിയില്ല കേട്ടോ. നിങ്ങക്ക് കഴിഞ്ഞ ഒരു വാള കിട്ടിയില്ലേ? വാള കിട്ടി. ഈ തവണ ഒന്നും കിട്ടിയില്ല. എനിക്ക് ചെമ്പല്ലി അവിടെ അടിച്ചായിരുന്നു. അടിച്ചു. സ്ട്രൈക്ക് കിട്ടിയല്ലേ? ഇവർ രണ്ടുപേരും അഘോരാത്രം ഇനി എന്താ അമേരിക്കയിൽ പോയിട്ട് ഇനി പണിയെടുക്കാനുള്ളവരാണ്. അപ്പൊ അതിന് മുമ്പുള്ള ഒരു സ്ട്രെസ് റിലീഫ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. എന്തായാലും വിഷ്ണുവിനെ പോലെ ഇത്രയും പ്രാന്തമായിട്ട് മീൻ പിടിക്കുന്ന ആള് ഇന്ന് ഒന്നിനും പറ്റാതായില്ലേ? മൈഗ്രൈൻ്റെ. അതെ, ഞാൻ വിഷ്ണുവിനോട് ഞാൻ പറഞ്ഞായിരുന്നു, ഇപ്പൊ ഞങ്ങള് ഈ ചൂണ്ട ഇടാത്ത ആൾ, അതായത് ഞങ്ങൾ ചൂണ്ട ഇടുന്നത് കണ്ടിട്ട് ഇടാത്ത ആൾക്കാർ പലപ്പോഴും പറയും ഈ കൂളിംഗ് ഗ്ലാസ് വെക്കുന്നത് ജാട, പിന്നെ മുഖം ഇങ്ങനെ കവർ ചെയ്യുന്നത് ഇത് സൺബേൺ ഉണ്ടാവാതിരിക്കാനാണ്. അല്ലെങ്കിൽ നമ്മൾ മറ്റേ ക്രിക്കറ്റ് കളിക്കാരെ ഓസ്ട്രേലിയക്കാരൊക്കെ ചെയ്യണ പോലെ ശരിക്കും നല്ല പ്രൊട്ടക്റ്റീവ് ക്രീമൊക്കെ എടുത്തിട്ട് നന്നായിട്ട്, അതും 2 hours അതിന് ലൈഫുള്ളൂ. 2 hours കഴിയുമ്പോൾ അത് മൊത്തം കുഴഞ്ഞു പിടിക്കും. അത് ശരിക്കും ഫേസ് വാഷ് ഇട്ട് വാഷ് ചെയ്ത് കളഞ്ഞിട്ട് വീണ്ടും അപ്ലൈ ചെയ്യണം. പക്ഷേ ഫിഷിങ്ങിൻ്റെ ഇടയ്ക്ക് വൺസ് നമ്മൾ ഈ വേർത്തൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും പിന്നെ നമ്മുടെ ആ മൂടൊക്കെ പോകും. പിന്നെ നമുക്കിത് വാഷ് ചെയ്ത് അത്ര ബ്യൂട്ടി കോൺഷ്യസ് ഒന്നും ആവുമൊന്നുമില്ല. നമ്മൾ മീനിൻ്റെ പിന്നാലെ തന്നെ പോകും. അപ്പോൾ അതുകൊണ്ടാണ് ഈ പറയുന്ന കോസ്റ്റ്യൂമും ഇത്ര ഫുൾ സ്ലീവും ഒക്കെ ഇടണം. അല്ലാതെ ഇത് വേറെ ആരെയും കാണിക്കാനും. ഞാൻ അങ്ങനെ ആദ്യം വന്നേ ഹാഫ് സ്ലീവും നിക്കറുട്ടല്ലേ വന്നേ. ഇപ്പൊ മനസ്സിലായില്ലേ? അപ്പൊ ഇതാണ് ഇതിൻ്റെ കാര്യം. അല്ലാതെ ഇത് ഈ സാധനവും ഈ കൂളിംഗ് ഗ്ലാസും വെച്ചാലാണ് മീൻ കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഇതൊക്കെ സാധാരണക്കാർക്ക് പറഞ്ഞ പണിയല്ല. ഇതൊക്കെ ഭയങ്കര കാര്യമുള്ള കാര്യമാണെന്ന് കാണിക്കാനുള്ള ജാടയല്ല ഇത്. ഇത് സ്ഥിരമായിട്ട് ചെയ്യുമ്പോൾ ഇപ്പോൾ ഒരു ദിവസമൊക്കെ പോയി കരിഞ്ഞൊക്കെ വരുമ്പോഴത്തേക്കും അവനത് ആ ഒരു ഇതിലെടുക്കും. ഇതൊരു എന്താ പറയുക, ഒരു ഹോബി ആയിട്ട് അല്ലെങ്കിൽ ഒരു പാഷനായിട്ടൊക്കെ എടുക്കുമ്പോഴത്തേക്ക് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ള സൗന്ദര്യത്തിൽ നിന്ന് ഒരുപാട് വിരൂപനാകാതെയൊക്കെ നമുക്ക് തൽക്കാലം പിടിച്ചു വയ്ക്കാം. അപ്പോൾ ഇന്ന് വിഷ്ണു ഒന്ന് ഞങ്ങൾ ഉച്ചക്ക് ബിരിയാണി കഴിച്ചാൽ അങ്ങനത്തെയുള്ള സീനുകളൊന്നും എടുത്തില്ല. സാധാരണ എൻ്റെ വ്ളോഗിൽ അതൊക്കെ ഉൾപ്പെടുത്തുന്നതാണ്. പക്ഷേ ഇന്ന് അതേപോലെ എനിക്ക് വാള് വെക്കണമെങ്കിൽ എനിക്ക് എടുത്താൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. ഞാൻ മൈഗ്രൈൻ ഭയങ്കര വലിയ സഹിക്കാൻ പറ്റുന്ന കണ്ടീഷൻ വരുമ്പോഴേ ഛർദ്ദിച്ചു പോകുന്നു. അതല്ല, ഞങ്ങള് വിഷ്ണു ഛർദ്ദിക്കുന്നത് ഒരു കടത്തുകടവിന്റെ അടുത്താണ്. അപ്പൊ അവര് നോക്കുമ്പോഴത്തേക്ക് ഇവര് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് അതിന്റെ ഇടയ്ക്ക് ഇവന്റെ തലവേദന മാറാനായിട്ട് സോഡ മേടിക്കാൻ പോകുന്നു. അന്ന് എന്തായാലും ഞങ്ങൾ ഷൂട്ട് ചെയ്തിട്ടൊന്നുമില്ല. പിന്നെ വിഷ്ണുവിന്റെ മാലദ്വീപ്സില് കുറച്ച് മീൻ പിടിച്ചതിന്റെ കുറെ ചെറിയ ക്ലിപ്പുകളൊക്കെ അതിൻ്റെ അകത്ത് ഇത് ചെയ്യാൻ. മറ്റേ ആ വലിയ മീനിന്റെ പേരെന്താ പറഞ്ഞവര്? ടൈഗർ ഫിഷ്, ട്രിഗർ ഫിഷ്. പക്ഷെ എനിക്ക് തോന്നുന്നത് ലെതർ ഫിഷ് എന്നാണ് ഞാൻ കേട്ടത്. പിടിച്ചു കഴിഞ്ഞപ്പോ ഭയങ്കര കട്ടിയായിട്ട് തോന്നി. അല്ല, അത് ഭയങ്കര വീതിയുള്ള മീനാണ്. ശരിക്കും പാളിപ്പാളിപ്പാടിയാ വരുള്ളൂ. നമുക്കറിയാവുന്ന മീനാണ്. അത് ഒരുപാട് കാറ്റഗറിയിലുണ്ട്. വലിച്ചു കയറ്റിയപ്പോ തന്നെ ഒരു തുപ്പും തോന്നും. അത് മാത്രമല്ല, ഇത് ഞാൻ ഒമാനിലെ എൻ്റെ പഴയ എപ്പിസോഡ് എടുത്ത് കണ്ടു കഴിഞ്ഞാൽ അറിയാം. അവിടെ ബീച്ചിലും കോസ്റ്റലിലൊക്കെ ഇത് ചത്ത് കിടക്കും. ഈ ചത്ത് ഈ ഉപ്പുവെള്ളം തെറിച്ച് വീഴുന്ന കല്ലിന്റെ പുറത്തായിരിക്കും ഇത് ചത്ത് കിടക്കണം. ഈ ചത്ത് കിടക്കുന്ന ഈ ചൂണ്ടക്കാർ പിടിച്ചിട്ട് ഇത് കളയും. അത് ചത്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും ഇത് ശരിക്കും സ്റ്റഫ് ചെയ്ത പോലെ അതിന്റെ പുറത്ത് അത്രയും കട്ടിയുള്ള ലെതറിന്റെ ഒരു ഇതാണ്. അപ്പോൾ സ്റ്റഫ് ചെയ്ത പോലെ എൻ്റെ പഴയ ഒമാൻ എപ്പിസോഡ് നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. ശരിക്കും സ്റ്റഫ് ചെയ്ത് വെച്ചേക്കണം ഫിഷിനെ പോലെ. അത് അവിടെ അങ്ങനെ കിടക്കും. അവിടെ പിന്നെ മഴയൊന്നുമില്ലല്ലോ, പിന്നെ ഡീകമ്പോസ് ചെയ്ത് പോകാനായിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ചൂണ്ടയിടിയിൽ വിശേഷങ്ങൾ. പുതിയ വിശേഷങ്ങളുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അപ്പോൾ വിഷ്ണു ഇനിയിപ്പോൾ പോയിട്ട് എത്ര നാൾ കഴിഞ്ഞാൽ വരുന്നത്? ഞാനിപ്പോൾ ഇനി ഇപ്പോഴൊന്നും വരില്ല. ഇനി ശരിക്കും പണിയെടുത്ത് ശരിക്കും അതുകൊണ്ടല്ല വൈഫും സെപ്റ്റംബറിൽ മൈഗ്രേറ്റ് ചെയ്യാൻ അങ്ങോട്ട് വരാനായിട്ടിരിക്കും. അതിൻ്റെ കുറേ കഴിഞ്ഞ് വീട്ടുകാരും വരും. അപ്പം അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളെയൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ കൊണ്ടുപോകും. എന്തായാലും ടച്ചിലിരിക്കുക. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ സൗഹൃദങ്ങളും മറ്റു കാര്യങ്ങളും. എന്തായാലും മറ്റ് വീഡിയോകളും വരുന്നതാണ്. ഇസ്മി നിസാം, അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം എല്ലാവരും. അതെ, ഷെയർ എല്ലാം ചെയ്യണം. പിന്നെ വിഷ്ണുവിനും ഈ ചാനലിലൊക്കെ വന്നത് ഇഷ്ടമുണ്ടെന്ന് തോന്നല്ലേ? അല്ലേ, നമ്മുടെ ഒരു ഫയൽ ഇങ്ങനെ കിടക്കുക, അല്ലെങ്കിൽ നാളത്തെ അതൊരു മെമ്മറി ആയിട്ട്. ശരിക്കും ഈ ചാനലൊക്കെ തുടങ്ങിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ കൂടുതൽ കാഴ്ചകൾ കാണിക്കണം എന്നുള്ള ഉദ്ദേശം മാത്രമല്ല.
അത് ശരിക്കും എനിക്ക് തോന്നുന്നത് 40% ഉള്ളൂ. ബാക്കി ഒരു 30%, ബാക്കി ഒരു 60% നമ്മൾ ആരോഗ്യമുള്ള സമയത്ത് ചെയ്ത ഈ ആക്ടിവിറ്റീസ് അതൊരു ഫൈലായിട്ട് കിടക്കുക. കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും അത് പ്രോപ്പർ അലൈൻമെൻറ്റിൽ കിടക്കുക. അതാണ് പ്രധാനപ്പെട്ട ഉദ്ദേശം. എന്നാലും സ്നേഹത്തോടു കൂടി കൂടെ നിൽക്കുന്ന എല്ലാവർക്കും 1000 നന്ദി. പ്ലീസ് സപ്പോർട്ട് മീ. ഇറ്റ്സ് മീ നിസാം. വൺസ് അഗൈൻ സൈനിങ് ഓഫ്.